ഹായ് ഫ്രണ്ട്സ്, ഇവാസ് ഗാർഡൻ ടിപ്സ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റുകൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കോളിയസ് ചെടിയാണ്. കോളിയസ് പ്ലാന്റ് ഒരു 18 വെറൈറ്റിയോളം എൻ്റെ കയ്യിലുണ്ട്. അതും നല്ല ഭംഗിയുള്ള കുറച്ച് വെറൈറ്റികളാണ്. ഇത് കണ്ടില്ലേ, ഒരു മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ചട്ടികളിലൊക്കെ ഹാങ് ചെയ്തിടാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് സെയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ ചെടികൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ കോളിയസ് ചെടികളുടെ കളക്ഷൻ ഇത്രയൊക്കെയാണ്. ഇനി 2-3 ടൈപ്പ് കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മിക്കി മൗസ് ആണ്. ഇതിൻ്റെ സീഡ്സ് ആവശ്യമുള്ളവർക്ക് തരാം. ഇത് നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ലക്കി ബാമ്പുവിൻ്റെ 3 വെറൈറ്റി ഉണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊരു ഫേണാണ്. കണ്ടില്ലേ, ഫേൺ ഞാൻ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഫേണൊക്കെ ഞാൻ വേരോട് കൂടി തന്നെയായിരിക്കും സെയിൽ ചെയ്യുന്നത്. ലക്കി ബാമ്പുവിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നത് കട്ടിങ് ആയിരിക്കും കേട്ടോ. കട്ടിങ് നമ്മൾ വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിച്ചാൽ മതി. നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടും ബോട്ടിലിൽ വെള്ളം നിറച്ചൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും വയ്ക്കാം. അധികം വെയിൽ വേണ്ടാത്ത പ്ലാന്റുകളാണ് ഇത്. അതുപോലെ നമ്മുടെ ലക്കി ബാമ്പു ആണിത്. അതിൻ്റെ വേറൊരു വെറൈറ്റി. ഇത് നല്ല ഹൈറ്റിൽ പോവും. നമുക്ക് നമ്മുടെ വീടിനെ ഭംഗി കൂട്ടാൻ ഒരുപാട് നല്ലൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ 2 ടൈപ്പ് ഉണ്ട്. ഇതും അതുപോലെ നമ്മുടെ ഒരു വെരിഗേറ്റഡ് ഇൻഡോർ പ്ലാന്റാണ്. കറ്റാർവാഴയുടെ മറ്റൊരു ടൈപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ചെറിയ ലീഫാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രാണ്. ഇതിൻ്റെ ഫിലോഡെൻഡ്രത്തിൻ്റെ കട്ടിംഗ് ആയിരിക്കും ഞാൻ തരുന്നത്. വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. അപ്പം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വളരെ കൃത്യമായിട്ട് നല്ല സേഫായിട്ട് കിട്ടുന്നുള്ള പ്ലാന്റുകൾ മാത്രമാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ്. ഇത് വേരോട് ഇങ്ങനെ ചില പ്ലാന്റുകൾ ഞാൻ റൂട്ടോട് കൂടി തന്നെയാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ 3 വെറൈറ്റിയാണുള്ളത്. ഇത് നമ്മുടെ പോത്തോസാണ്. ഇത് വെരിഗേറ്റഡ് ലീഫാണ് ഇതിൻ്റെ. ഇതൊക്കെ നമുക്ക് എളുപ്പം വേര് പിടിപ്പിച്ചെടുക്കാമല്ലോ. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇതും അതുപോലെ നല്ലൊരു പ്ലാന്റാണ്. കുറേ പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നു, ചട്ടികളിൽ പിടിപ്പിക്കുന്നു. അതുപോലെ മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ റയോ പ്ലാന്റ്. റയോ പ്ലാന്റിൻ്റെ 2 ടൈപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ് ഇത്. അപ്പം ഇതും ഞാൻ റൂട്ടോട് കൂടി തന്നെയായിരിക്കും തരുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ട മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ അക്യുമിനസ് പ്ലാന്റ്. അക്യുമിനസ് പ്ലാന്റിൻ്റെ 2 വെറൈറ്റിയാണ് ഞാനിപ്പം സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പിങ്ക് കളർ ഞാൻ സെയിൽ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് എല്ലാവർക്കും തരാനില്ല. അപ്പോൾ ഞാനിനി അടുത്ത പ്രാവശ്യം അത് സെയിൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു നമ്മുടെ വാടാർമല്ലി, അതിൻ്റെ വിത്ത് ഞാൻ വേണ്ടവർക്ക് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ പെറ്റൂണിയയുടെ കമ്പ് ഞാൻ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ കട്ടിങ്സ് വെച്ച് തരാം. പക്ഷേ എനിക്ക് ഉറപ്പില്ല സെയിൽ ചെയ്യുമ്പം എത്രത്തോളം അത് നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുമെന്ന്. അതുപോലെ നമ്മുടെ ഹൈഡ്രാഞ്ചിയയുടെ വേറൊരു ഇനമാണ്. അതിൻ്റെ കമ്പ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ്, എനിക്ക് പേരറിയില്ല ഇതിൻ്റെ. പക്ഷേ നല്ല ഭംഗിയാണ് ഹാങ് ചെയ്തിടാൻ. നല്ല ഒരു കളറാണ് അതിൻ്റെ ലീഫിന്.
ഇത് നമ്മുടെ അരേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളാണ്, റൂട്ടോട് കൂടിയുള്ള തൈകളാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ 6 വെറൈറ്റീസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ തൈയാണ് കേട്ടോ ഉള്ളത് എൻ്റെ കയ്യിൽ. അപ്പം ഇത് വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ കോളിയാസിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് കട്ടിങ്സ് എടുക്കാനായിട്ട് ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ അക്യുമിനസ് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. അപ്പം ഇതും ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു പ്ലാന്റിൻ്റെയും കിഴങ്ങുകളാണ്, ട്യൂബറും തൈയോട് കൂടിയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് നമ്മുടെ അക്യുമിനസ് പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് തരാം. ഇത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ ട്യൂബറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഞാൻ ഇത്രയൊക്കെ ചെടികളാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറക്കണ്ട, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ആഡ് ചെയ്യാം. ആവശ്യക്കാർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണാം. ബൈ.